ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ചെറിയൊരു വണ്ടി പ്രാന്തനാണ്. അതായത് ഇഞ്ച് അഫിമോൻ അഞ്ചാമത്തെ അനിയനാണ്. ഞങ്ങൾ ആറു മക്കളാണ്. അഞ്ചാമത്തെ ആൾ ഇപ്പോൾ ഈ വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. അഫി അഫി ഇറങ്ങ്. ഇജ്ജ് എവിടെ നിന്ന് വരുന്നേ? എന്തേനു അവിടെ ആ ടയർ മാറ്റിയോ? അഫിയേ ഓഫാക്കും, വണ്ടി ഓഫാക്കും. സംഭവം എന്താ വെച്ചാലേ, അഫിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം വണ്ടിയല്ല. എന്താ അഫിയെ? വാ കുതിര. ആ കുതിര. അഫിക്ക് ഏറ്റവും ഇഷ്ടം കുതിരയാണ്. അപ്പോൾ അഫിക്ക് കുറേ കാലത്തൊരു ആഗ്രഹം ഒരു ജിപ്സി എടുത്തിട്ട് ഓൻ തന്നെ പണിയെടുക്കണം. ജിപ്സി ഉണ്ടായിരുന്നു. ആ ജിപ്സി ഉണ്ടായിരുന്നു. ഒരു മാസമൊക്കെ നമ്മൾ കൊണ്ടിരുന്നു. ആ പിന്നെ കൊടുത്തു കൊടുത്തു. അപ്പോൾ അഫിക്ക് അത് ഫോർ വീലർ ഉണ്ടായില്ല. അപ്പോൾ അഫിക്ക് ജിപ്സി കൊടുക്കുമ്പോൾ ഒരു സങ്കടമാണ്. ജിപ്സികൾ ഇങ്ങനെ വരലുണ്ട്. അപ്പോൾ ഇപ്പം അടുത്തൊരു ജിപ്സി വന്നപ്പോൾ ഓനോട് പറഞ്ഞു അവർക്ക് ഈ വണ്ടി ഞാൻ പണിയെടുക്കട്ടെ. അപ്പോൾ ഇത് നോർമൽ ഒരു ജിപ്സി ആയിരുന്നു. ടയറും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടായില്ല. ഈ ടയറിനിപ്പോൾ എത്രയായി? 40,000 ഉറുപ്യ. ആ 40,000 ഉറുപ്യ. എൻ്റെ അഞ്ചെണ്ണം അല്ലേ? അഞ്ച് ടയർ ഇപ്പം 40,000 ഉറുപ്യ കിട്ടും. പിന്നെ എന്തൊക്കെ പണിയെടുത്തത്? ആ വുഡ് മാറ്റി. ഞാനിപ്പോഴാണ് ഇത് ഫുള്ള് കാണുന്നത്. വുഡിന് എത്ര ഉറുപ്യായി? ഇതെന്താ ഇതിനെ പ്രത്യേകത? എന്താ ആ ഇവിടെ ഫോൾഡ് ചെയ്യുക, അതേപോലെ ബാക്ക് ഫോൾഡ് ചെയ്യാം അല്ലേ? ആ അപ്പൊ ഇത് നമുക്ക് പാർട്ടി എന്നാ ഉഷാറായിട്ട് കൊടുക്കാം. നല്ല ഇഷ്ടപ്പെടും വരുന്നവർക്കൊക്കെ. അല്ലല്ല പാർട്ടി എന്നാ കൊടുക്കാം. അടുത്തെടുക്കാലോ ഇപ്പൊ കൊടുക്കാനായിട്ടുള്ളേ ജിപ്സി. എന്ത് ഫോർ വീലർ റെഡി ഇല്ലേ? എന്താ പണിയപ്പോ? ആ ബുഷ് എന്തോ ബൈക്കണല്ല. ബുഷ് എന്താന്ന് പഠിക്കണം. അതെന്താണെന്ന് നോക്കണം. അപ്പൊ എനിക്കിത് പഠിച്ചാലും പറ്റൂലേ? പിന്നെ ഇതിന് ഇത് പിന്നെ മൈലേജ് എത്ര ഇട്ടുണ്ട്? 8-10 എങ്ങനെ പറഞ്ഞേ? എത്ര ഉറുപ്യ അടിച്ചു? ഇപ്പോ 1,000 ഉറുപ്യ അടിച്ചു. അതേപോലെ പെട്രോൾ എഞ്ചിനാട്ടത്. മോഡൽ എത്ര മോഡൽ? അത് 97 മോഡൽ ജിപ്സി ആണ്. പക്ഷെ സംഭവം കാണാൻ നല്ല കിഡിലെ ലുക്കായിട്ടോ. ടയറാണ് ഇതിന് പൊളിച്ച്. എം ടി ടയറാണ് ഇതിന് പറ. അപ്പൊ 5 ടയർ ഓഫ് റോഡ് ടയറൊക്കെ ഇന്നലെ കയറ്റിയതാണ്. ഇനി എന്തെങ്കിലും പണിയെടുക്കാണ്ടോ? കൂടുതൽ പൈസ ചിലവാക്കണ്ട. വണ്ടിമ്മേ ഈ പഴയ വണ്ടിമ്മേ മോഡിഫിക്കേഷൻ കയറ്റരുത്. എഞ്ചിൻ ഉസാറാണോ, ഗിയർ ബോക്സ് ഉസാറാണോ, ടയർ ഉസാറാണോ, ഡോക്യുമെന്റ്സ് ഉസാറാണോ വണ്ടി? അല്ലാതെ അൾട്രാസൗണ്ട് ചെയ്യരുത്. കണ കൂടെ ആവശ്യമില്ലാത്ത ലേറ്റ് സംഭവങ്ങൾ. ഇഞ്ചി പോകാൻ പറഞ്ഞിട്ട് മുന്നിൽ വലാക്കിന് രണ്ട് സാധനം വേണമെന്നൊക്കെ, അതൊന്നും വേണ്ട. അത്യാവശ്യമില്ല സാധനമൊക്കെ ഇഞ്ചി കയറ്റിക്കോ വണ്ടി പിരാന്ത്. അതേപോലെ അഫിക്ക് കുതിരപ്പിരാന്താണ്. കുതിര നമ്മളെ പെരയിലുണ്ട്. അപ്പോൾ ഈ കുതിരൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ അൻഫാൽ വ്ളോഗ്സ് എന്നുള്ള പുതിയ യൂട്യൂബ് ചാനലിൽ വരും. നമ്മൾ ചാനൽ പുതിയ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കുതിരയ്ക്ക് നമ്മൾ യാർഡിൽ അതിൻ്റെ ഒരു അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. ഈ യാർഡിൻ്റെ ഒരു സെക്ഷനിൽ നമ്മൾ ഹോഴ്സിനായിട്ടൊരു നല്ലൊരു പിന്നെ കുതിരൻ്റെ എന്തായാലും പറയുക സ്റ്റേബിൾ, ആ ഒരു സ്റ്റേബിൾ ഉണ്ടാക്കിയാലോ എന്ന് കരുതുന്നുണ്ട്. ആർക്കിടെക്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കും. നമ്മളൊരു അതിൻ്റെ ഒരു തീരുമാനത്തേക്ക് എത്തിയിട്ടില്ല. ഇതിൻ്റെ ഏത് ഭാഗത്തേക്ക് വരണം എന്നുള്ളൊരു തീരുമാനത്തേക്ക് എത്തിയിട്ടില്ല. വന്നാൽ എങ്ങനെ ഉണ്ടാവും? കുറേ ആളുകൾ ദൂര സ്ഥലത്തു നിന്നൊക്കെ വരുമ്പോഴേ നമ്മൾ ആദ്യം വന്നിട്ട് ചോദിക്കും കുതിര എവിടെ, കുതിര വീട്ടിലുണ്ടോ. അപ്പോൾ അങ്ങനെ ദൂരം നിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ കുതിരനെ കാണാനും അവർക്കൊരു അതിനെ പറ്റിയ മനസ്സിലാക്കാനൊക്കെ ഉള്ളൊരു സൗകര്യം ഉണ്ടാക്കാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതൊരു ഒഴിഞ്ഞൊരു യാർഡ് പോലെ നമ്മൾ ചെയ്യുന്നത്, ഷോറൂം പോലെയല്ല. കുറേ വണ്ടികൾ പാർക്ക് ചെയ്യാനും കുറേ ആളുകൾക്ക് വരുമ്പോൾ വ്യത്യസ്ത വാഹനങ്ങൾ കാണാനൊക്കെ ഉള്ളൊരു ഓപ്ഷനാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കുതിരൻ്റെ സ്റ്റേബിളും പാടെ ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ ജിപ്സി ഒന്നും പാടെ നമ്മൾ എഴുതുന്നുണ്ട്. അത്ര മോഡൽ അഫിയെ? 2004. അതിനെന്താ വില വെച്ചിന്? 5 ഉറുപ്യ. അത്യാവശ്യം നല്ല മോഡിഫിക്കേഷൻ ചെയ്ത് നല്ല വർക്ക് എടുത്ത വണ്ടികളാണ്. അതേപോലെ അഫിനെ കിട്ടാൻ 737 637 637 4 എന്നുള്ള നമ്പർ അഫിൻ്റെ അടുത്താണ്. മുഴുവൻ വണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അഫിക്ക് അറിയാം. ഒക്കെ പഠിച്ചിട്ടില്ലേ? വിലയും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടില്ലേ? പിന്നെ അഫിക്ക് ഞാൻ പൂർണ്ണ അധികാരം കൊടുത്തുക്കണു. ഓ നിങ്ങൾക്ക് വണ്ടി തന്നാൽ വില കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഓഫറിൽ തരുന്ന പോലെ തന്നെ ഒന്ന് തരും. ഇത് കുറച്ച് കൊടുക്കൂലേ? നമ്മളെ കസ്റ്റമർ വന്നാൽ മാക്സിമം നമ്മൾ മേത്തേക്ക് എടുക്കരുത്, നഷ്ടം വരരുത്. ചെയ്യൂ. അഫിനെ കച്ചവടം പഠിപ്പിച്ച്, കച്ചവടം പഠിച്ചപ്പോൾ ഒരു വണ്ടി എടുത്ത് മോഡിഫിക്കേഷനും ചെയ്ത് ആ വണ്ടി കൊടുക്കട്ടെ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ കൊടുക്കൂലേ? ഈ വണ്ടി ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വിളിച്ചാലോ? കൊണ്ടിറക്കല്ലേ? ലാഭം കിട്ടിയാലോ? ലാഭം കിട്ടിയാലോ നോക്കാം. അതാണ് ഇവരൊക്കെ പ്രശ്നം. ഞാൻ ചെറുപ്പം മുതലേ ഇത് കൊടുക്കൂല എന്നാണ്ട് വണ്ടി എടുക്കും. അത് ഉപയോഗിക്കുമ്പോഴേക്കാരോ 5,000, 10,000, 20,000 ആരെങ്കിലും ലാഭം പറഞ്ഞാൽ നമ്മളത് കൊടുക്കും. നമ്മളിപ്പോൾ അല്ലേ അൻഷിത് മോൻ്റെ ഏക പരാതി എന്താണ്? കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട് കാണിച്ചത്. പിന്നെ വേറെ ഇത് വണ്ടിയാണ്. പിന്നെ നമ്മൾ ഫോർച്യൂണർ നിർത്തിയിക്കണു, എസ് ക്ലാസ് നിർത്തിയിക്കണു, BMW 3 സീരീസ് നിർത്തിയിക്കണു. ഇതൊക്കെ നിർത്തും ഞാൻ. പക്ഷേ നമുക്ക് വലുത് നമ്മളെ കസ്റ്റമറാണ്. കസ്റ്റമർ വന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടു,
നമുക്ക് ചെറിയ തെറ്റില്ലാത്ത പ്രോഫിറ്റ് ഉണ്ട്. നമ്മളെ കൊടുക്കുക, നമ്മൾ വണ്ടി കച്ചവടക്കാരല്ലേ, അടുത്ത് കിട്ടും അപ്പൊ അടുത്ത് എടുക്കാം. ആ അപ്പൊ ഇതിപ്പോ കൊടുത്താലോ, ഇന്നാലും കൊടുക്കൂല. അപ്പൊ ഈ പറഞ്ഞൊക്കെ വെറുതായി. അപ്പൊ ഇതാണ് നമ്മള് ജിപ്സി KL 55 AC 43 14. ഇത് എംപ്റ്റി ടയർ പറഞ്ഞാല് ഈ ചൈന ടയറാണ് വരിക, പക്ഷെ അത്യാവശ്യം നല്ല കോസ്റ്റ് ഉണ്ട് ഇതിന്. ഇത് ഓഫ് റോഡ് ടയറാണ്, പിന്നെ പെട്രോൾ എഞ്ചിനാണ്, മല കയറാനൊക്കെ അടിപൊളിയാണ്. ഫോർ വീല് വരുന്നുണ്ട് കേട്ടോ, സിംഗിൾ ലിവർ ഫോർ വീൽ ഉണ്ട്. ഇത് ഫോർ വീല് കയറ്റിയതാണോ സംശയമുണ്ട് എനിക്ക്. സിംഗിൾ ലിവറാണ്, അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു വർക്കുണ്ട്. അതും പാടെ എടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഓഫ് റോഡ് വീഡിയോ ഒക്കെ ചെയ്യാം. ലഫിയെ ഒരു ഓഫ് റോഡ് പോകുന്ന വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാം നമ്മുടെ ചാനലിൽ. ഏതായാലും നമ്മുടെ ഈ ഒരു ചാനലും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ അൻഫാൽ വ്ളോഗ്സ് എന്നുള്ള ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യണം. അതിൽ നമ്മളെ യാത്രാവിശേഷങ്ങളും കുറേ ഫ്രൂട്ട്സിൻ്റെയും കുറേ സംഭവങ്ങൾ അതിൽ വരുന്നുണ്ട്. അതേപോലെ കുതിരേനെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ അതിൽ വന്നോളി, കുതിരേൻ്റെ വിശേഷങ്ങളൊക്കെ വരുന്നുണ്ട്. മഴ നല്ല പെജുണ്ട്, പക്ഷേ മഴക്കാലത്ത് വീഡിയോ ഇങ്ങനെയല്ലാതെ നടക്കില്ല. അപ്പോൾ ഇനി ഇതാണ് ഇന്നോവകളുടെ സ്റ്റോക്ക്, അതേപോലെ പിന്നെ നമ്മളെ പ്രീമിയം കാറുകളുടെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒരു ചെറിയൊരു വ്ളോഗ് ആയതുകൊണ്ട് ഇതൊക്കെ ഉൾപ്പെടുത്തിയതാണ്. നമ്മുടെ ഷോറൂമിൻ്റെ ഈ ഒരു യാർഡിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷായി കേട്ടോ. കാരണം ഇവിടുന്ന് ഈ ഒരു യാർഡിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷായി, ഓഫീസിൻ്റെ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രണ്ടിലുള്ള ഡിസൈൻ വർക്കുകൾ കാര്യങ്ങളൊക്കെയാണ് ചെയ്യാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട, ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അഫീഖ് എന്താ പറയല്ലേ നമ്മളെ വ്യൂവേഴ്സിനോട്? അല്ല പുതിയ അല്ലല്ലേ, നമ്മളെ ചാനലാണ്. സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ജിപ്സിനെ പറ്റി എന്തെങ്കിലും പറയണ്ടോ? എനിക്ക് ജിപ്സി ഇനി കൊടുക്കാണ്ടെങ്കിൽ ഇനി വാങ്ങണോ? അല്ല, താല്പര്യമുള്ള വരാം, നമ്മൾ കൊടുക്കും. പക്ഷെ ഇപ്പഴില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വേറെ കാര്യം പറയട്ടെ. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ജിപ്സി കൊടുക്കാണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊടുത്തോളൂ, നമുക്ക് വാങ്ങാം. അപ്പൊ അഫിന്റെ പൂതിക്ക് നമുക്ക് ജിപ്സിന്റെ ഇഷ്ടം പോലെ ജിപ്സികൾ വാങ്ങാം. അതായത് ഓവറായിട്ടുള്ള പ്രൈസില്ലല്ല, ഒരു മീഡിയം റേഞ്ചിൽ നിങ്ങളൊരു ആർക്കും തെറ്റില്ലാത്തൊരു പ്രൈസിലുള്ള ജിപ്സികളുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം അല്ലേ. റെഡി പേയ്മെൻറ്റ് വന്നിട്ട് തന്നെ വാങ്ങാം. ഇനി അതല്ല, നിങ്ങൾക്ക് വില കൂടുതലുള്ള വാഹനമാണ് നിങ്ങൾക്ക് പാർക്കാൻ സെയിലിൽ വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളത്തെ ഇത്രയും ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും വീണ്ടും കാണാം. താങ്ക് യു.